ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? അതെ അതെ, നമ്മള് നിങ്ങളെ അഹ്കാമുൽ ഇസ്ലാം, അതായത് ഫിഖുഹുൽ ഇസ്ലാമിലെ മൂന്ന് ചാപ്റ്റർ നമ്മൾ റിവിഷൻ ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പൊ അതിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഞാൻ ഇവിടെ ചോദിക്കുന്നത്. എല്ലാവരും ആൻസർ ചെയ്യാം. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ആദ്യം ഫോട്ടോ അയച്ചു തരുന്നുണ്ട്, അപ്പൊ അത് നോക്കുക. ഞാൻ വാട്സപ്പിൽ ഫോട്ടോ ഇട്ടിട്ടുണ്ട്, അത് നോക്കുക. എന്നിട്ട് ഞാൻ ചോദ്യം വായിക്കുക, അപ്പൊ അതിൻ്റെ ആൻസർ മാച്ച് ചെയ്യുന്നതൊക്കെ ആയി തന്നെ നോക്കിയിട്ട് എഴുതാം. ബാക്കി ഞാൻ പറയുന്ന ചോദ്യത്തിൻ്റെ നമ്പർ ഇട്ടിട്ട് ആൻസർ ചെയ്യാം. അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. 50 മാർക്കിൻ്റെ ചോദ്യമാണ് വരുന്നത്. ഫസ്റ്റ് 5 എണ്ണം ചേരുംപടി ചേർക്കാനാണ്, യോജിച്ചത് ചേർക്കാനാണ്. ഒന്നാമത്തത് ശത്രുൽ ഈമാൻ, 2 അള്ളാഹു ഇഷ്ടപ്പെടുന്നവർ, 3 ചെറിയ അശുദ്ധി നീക്കൽ, 4 ക്രമത്തിൽ ചെയ്യൽ, 5 കർമ്മങ്ങൾ. അപ്പൊ അതിന്റെ ഓപ്ഷൻ എന്തൊക്കെയാ വന്നത്? ഉളുഉ, തർത്തീബ്, തുഹൂറ്, അഅമാല്, മുത്തഹിർ. അപ്പം നന്നായി മനസ്സിലാക്കി പഠിച്ചവർക്ക് മാത്രമേ ഇത് മാച്ച് ചെയ്യാൻ കഴിയൂ, അല്ലാത്തവർ അതിൻ്റെ ഗസ് ചെയ്ത് ഇടണം. എന്താ ശത്രുൽ ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ ഇത് എഴുതുക, ശത്രുൽ ഈമാൻ എന്താണ്? തുഹൂറാണ് അതിൻ്റെ ആൻസർ. ശുചിത്വം ഈമാനിന്റെ പാതി എന്നാണ്. അത്തഹൂറ് ശത്രുൽ ഈമാൻ, നമ്മൾ ഹദീസ് പഠിച്ചിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ 1-ാമത്തെ ചാപ്റ്ററിൽ അത്തഹൂറ് ശത്രുൽ ഈമാൻ. അപ്പോൾ ഇവിടെ ശത്രുൽ ഈമാൻ്റെ ഓപ്ഷൻ സി, തുഹൂറ്, ശുചിത്വം, അതാണ് അവിടെ നേരെ മാച്ച് ചെയ്യാൻ വരിക. അടുത്തതാ അള്ളാഹു ഇഷ്ടപ്പെടുന്നവർ. അള്ളാഹു ഇഷ്ടപ്പെടുന്നവർ ആരെയാണ്? ശുദ്ധിയുള്ളവരെ. അത് നിങ്ങളൊക്കെ പഠിച്ചതാണ് അല്ലേ, ശുദ്ധിയുള്ളവരെയാണ് അള്ളാഹു ഇഷ്ടപ്പെട്ട്. അപ്പൊ അതിൻ്റെ അറബിയാണ് അവിടെ വന്നത്. അപ്പൊ അതിൽ നിന്ന് ഏതാണ് നമ്മൾ എഴുതേണ്ടത് അവിടെ? മുത്തഹിർ. മുത്തഹിർ നമ്മളിതിൻ്റെ തദിരിബാത്ത് വന്ന 1-ാമത്തെ ചാപ്റ്ററിൽ തദിരിബാത്ത് വന്നിടത്ത് മാച്ച് ചെയ്തിട്ടുണ്ട്. മുത്തഹിർ, ശുദ്ധിയുള്ളവർ. ശത്വറ്, പകുതി. ഈമാന്, സത്യവിശ്വാസം എന്നൊക്കെ. അപ്പൊ അതാണ് ഇവിടെ മാച്ച് ചെയ്യാൻ വന്നത്. അപ്പൊ അത് നന്നായി മനസ്സിലാക്കി പഠിക്കുക പാഠഭാഗത്ത് നിന്നിട്ടാ. അപ്പൊ ഇവിടെ മുത്തഹിർ, ശുദ്ധിയുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. മുത്തഹിർ. അടുത്തത് എന്താണ്? ചെറിയ അശുദ്ധി നീക്കൽ. അശുദ്ധി 2 വിധം, ചെറിയ അശുദ്ധിയും വലിയ അശുദ്ധിയും. ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ ഉളുഉ ചെയ്യണം, വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ കുളിക്കണം. അപ്പൊ അതവിടെ വന്നത്, ചെറിയ അശുദ്ധി നീക്കൽ, ഉളുഉ ചെയ്യണം. ചെറിയ അശുദ്ധി നീക്കൽ എന്ന് പറഞ്ഞാല് ഉളുഉ ആണ്. അപ്പൊ അതിന്റെ എ എന്ന ഓപ്ഷൻ അതിന് നേരെ എഴുതാം. ക്രമത്തിൽ ചെയ്യൽ. ക്രമത്തിൽ ചെയ്യൽ എന്താണ്? ക്രമത്തിൽ ചെയ്യല് തർത്തീബിലേ. ഉളുഉവിന്റെ ഫർളുകളിൽ പറയുന്നുണ്ടല്ലേ തർത്തീബ്, ക്രമപ്രകാരം ചെയ്യൽ. ക്രമപ്രകാരം ചെയ്യലാണ് തർത്തീബ് എന്ന്. അപ്പൊ അതാണ് അവിടെ തർത്തീബ്. അതിന്റെ ബി എന്ന ഓപ്ഷൻ നമുക്ക് അവിടെ എഴുതാം. അടുത്തതാ കർമ്മങ്ങൾ. കർമ്മങ്ങൾ എന്താണ്? അഅമാല്. അഅമാലാണ് കർമ്മങ്ങൾ. ഇന്നമൽ അഅമാൽ ബിന്നിയാത്ത്, പാഠത്തിന്റെ പേര് പഠിച്ച് അതിന്റെ അടിയിൽ പാഠത്തിന്റെ അവസാനം ഒരു ബോക്സിൽ നമ്മൾ അതിന്റെ അർത്ഥം പഠിച്ചിട്ടുണ്ട്. തീർച്ചയായും നിയ്യത്തുകൾ കൊണ്ട് മാത്രമാണ് കർമ്മങ്ങൾ സ്വീകാര്യമാവുക. അപ്പൊ അഅമാല് എന്ന് പറഞ്ഞ കർമ്മങ്ങൾ, മനസ്സിലായോ? അപ്പൊ അതൊക്കെ മനസ്സിലാക്ക. അപ്പൊ അതിന്റെ ഡി എന്ന ഓപ്ഷൻ നമുക്ക് അതിന് നേരെ എഴുതാം. അടുത്തത് പൂരിപ്പിക്കാനാണ്. പൂരിപ്പിക്കാൻ 6-ാമത്തെ ചോദ്യം എന്താണ്? തലയിൽ നിന്ന് ഡേഷ് തടവൽ ഉളുഉവിന്റെ ഫർളാണ്. ഉളുഉവിന്റെ ഫർളുകൾ 6 എണ്ണം പഠിച്ചു. അത് 4-ാമത്തത് തലയിൽ നിന്ന് അല്പമെങ്കിലും തടവുക. തലയിൽ നിന്ന് അല്പമെങ്കിലും തടവുക. അപ്പൊ അവിടെ എന്താ എഴുതണ്ട നമ്മള്? അല്പം. അല്പം തടവൽ ഉളുഉവിന്റെ ഫർളാണ്. അടുത്ത 7-ാമത്തെ ഉളുഉ പൂർണ്ണമാകാൻ ഡേഷ് പാലിക്കണം. എന്തൊക്കെ പാലിക്കാണ്ട് ഉളുഉ പൂർണ്ണമാകാൻ? ഉളുഉ പൂർണ്ണമാവാൻ സുന്നത്തുകൾ പാലിക്കണം. സുന്നത്തുകൾ പാലിക്കണം അവിടെ പറയുന്നുണ്ട്. സുന്നത്തുകൾ പാലിച്ചെങ്കിലേ ഉളുഉ പൂർണ്ണമാവുകയുള്ളൂ. സുന്നത്തുകൾ പാലിച്ചെങ്കിലേ ഉളുഉ പൂർണ്ണമാവുകയുള്ളൂ എന്ന്. ഫർളുകളും ഷർത്തുകളും പാലിച്ചെങ്കിലേ ഉളുഉ സ്വഹീഹ് ആവുകയുള്ളൂ,
പൂർണ്ണമാവാൻ സുന്നത്തുകൾ പാലിക്കണം. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് എഴുതുക. അപ്പൊ അത് എഴുതുക അവിടെ. അടുത്തത് എന്താണ് എട്ടാമത്തെ ചോദ്യം? നഖത്തിനടിയിൽ ഡാഷ് ഉണ്ടായാൽ ഒല്ലോ സഹിയാവുകയില്ല. എന്താണ് പറയുന്നത്? ഒലോയിന്റെ ഷർത്തുകൾ പറയുന്നുണ്ട്. ഷർത്തുകൾ അഞ്ചാണ്. കഴുകുന്ന അവയവങ്ങളിൽ വെള്ളം ചേരണം. അപ്പം നഖത്തിനടിയിൽ ചെളി ഉണ്ടെങ്കിൽ അവിടെ വെള്ളം ചേരൂല. അപ്പൊ ഒലോ സഹിഹാവുകയില്ല. അപ്പൊ അവിടെ നഖത്തിനടിയിൽ ചെളി, ചെളി എന്നാണ് അവിടെ എഴുതേണ്ടത്. അടുത്തത് വെള്ളം ഡാഷ് ആയിരിക്കൽ ഒലോയിന്റെ ഷർത്താണ്. ഒലോയിന്റെ ഒന്നാമത്തെ ഷർത്ത് എന്താണ്? തൊഹൂറായ വെള്ളം കൊണ്ടായിരിക്കുക. അപ്പം വെള്ളം തൊഹൂറായിരിക്കൽ, വെള്ളം തൊഹൂറായിരിക്കൽ ഒലോയിന്റെ ഷർത്താണ്. അപ്പൊ അവിടെ തൊഹൂർ എന്നാണ് അവിടെ എഴുതേണ്ടത്. അടുത്ത് അപ്പൊ അഞ്ചല്ല മിനസ്സമായി മാം തൊഹൂറ. അവിടെ മിനസ്സമായി അവിടെ ചേർത്ത് കൊടുക്കണം, വിട്ട ഭാഗം പൂരിപ്പിക്കാനല്ലേ. അപ്പൊ അവിടെ മിനസ്സമായി മാം തൊഹൂറ. അപ്പൊ അതങ്ങനെ പാഠഭാഗത്തിന്റെ അടിയിലും ചാപ്റ്ററിന്റെ പേരൊക്കെ അതുപോലെ വരാം. അപ്പൊ അതുപോലെ ഇനിയുള്ള ചാപ്റ്ററുകൾ നന്നായി മനസ്സിലാക്കി പഠിക്കാം. അടുത്തത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. ഒന്നാമത്തെ എന്താണ്? ഒലോയിന്റെ ഒന്നാമത്തെ ഫർള് എന്ത്? ഒലോയിന്റെ ഒന്നാമത്തെ ഫർള്, ഒലോയിന് ആറ് ഫർളുകളാണ്. ആറ് ഫർളുകൾ. ഒന്ന് നെയ്യത്ത്, ഒന്ന് നെയ്യത്ത്. അപ്പൊ അതാണ് അവിടെ എഴുതണ്ടേ. ഒലോയിന്റെ ഒന്നാമത്തെ ഫർള് നെയ്യത്താണ്. അടുത്തത് ഒലോയിൽ മുട്ടുൾപ്പെടെ കഴുകേണ്ട അവയവമേത്? ഒലോയിൽ മുട്ടുൾപ്പെടെ കഴുകേണ്ട അവയവം ഏതാണ്? രണ്ട് കൈയും മുട്ടുൾപ്പെടെ കഴുകുക. ഫർളുകളിൽ മൂന്നാമത്തത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. രണ്ട് കൈയും മുട്ടുൾപ്പെടെ കഴുകുക. അപ്പൊ ഒലോയിൽ മുട്ടുൾപ്പെടെ കഴുകേണ്ട അവയവം ഏതെന്ന് ചോദിച്ചാൽ രണ്ട് കൈയും. അതാണ് ആൻസർ എഴുതേണ്ടത്, രണ്ട് കൈയും. അടുത്തത് എന്താണ്? കാലിന്റെ നെരിയാണി നനയാതെ ഉലൂ ചെയ്താൽ സഹിഹാകുമോ? കാലിന്റെ നെരിയാണി നനഞ്ഞില്ല, ബാക്കി എല്ലാ ഭാഗത്തു കൂടി വെള്ളാണ്ട് ഒലിച്ചു പോയി. ഉലൂ സഹിഹാകുമോ എന്നാണ് ചോദിക്കുന്നത്. രണ്ടു കാലും നെരിയാണി ഉൾപ്പെടെ കഴുകാനാണ് പറഞ്ഞത് ഉലൂവിന്റെ ഫർളുകളിൽ അല്ലേ. അഞ്ചാമത്തെ രണ്ട് കാലും നെരിയാണി ഉൾപ്പെടെ. അപ്പൊ നെരിയാണിയും കൂടി കഴുകിയാലേ ഉലൂ സഹിഹാവുകയുള്ളൂ. അപ്പം കാലിന്റെ നെരിയാണി നനയാതെ ഒലോ ചെയ്താൽ സ്വഹീഹാകുമോ എന്ന് ചോദിച്ചാൽ സ്വഹീഹാവുകയില്ല, സ്വഹീഹാവുകയില്ല എന്ന് എഴുതുക. അപ്പോൾ സ്വഹീഹാകുമോ എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആവുമോ ഇല്ലേ അങ്ങനെ എഴുതുകയാണെങ്കിൽ ആവില്ല എന്ന് എഴുതാം. സ്വഹീഹാവില്ല എന്നുള്ള ആവില്ല എന്ന് എഴുതാം. അപ്പം മനസ്സിലാക്കി പഠിക്കാം. അടുത്തതെന്താണ്? തൊഹൂറായ വെള്ളത്തിന് ഒരു ഉദാഹരണം എഴുതണം. തൊഹൂറായ വെള്ളം നമ്മൾ മാ ഉ തൊഹൂർ എന്ന രണ്ടാമത്തെ പാഠത്ത് പഠിച്ചിട്ടുണ്ട്. തൊഹൂറായ വെള്ളത്തെ കുറിച്ചിട്ട് അല്ലേ. കിണർ വെള്ളം, കടൽ വെള്ളം, പുഴയിലെ വെള്ളം, കുളത്തിലെ വെള്ളം, മഴവെള്ളം, തോട്ടിലെ വെള്ളം എന്നൊക്കെ തൊഹൂറാണ്. നമ്മൾ ഉദാഹരണമൊക്കെ എഴുതി പഠിച്ചതാണ് അല്ലേ. അപ്പം തൊഹൂറായ വെള്ളത്തിന് ഒരു ഉദാഹരണം എഴുതാനാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കിണറിലെ വെള്ളം, പുഴയിലെ വെള്ളം ഏതും എഴുതാം. അടുത്തത് ഇളനീർ എന്തിനം വെള്ളമാണ്? ഇളനീർ വെള്ളം എന്താണ്? തോഹിറായ വെള്ളമാണ്. ഇളനീർ വെള്ളം, നാരങ്ങാ വെള്ളം, ജ്യൂസ്, ചായ അതൊക്കെ തോഹിറായ വെള്ളമാണ്. തോഹിർ. അപ്പൊ അവിടെ അതിൻ്റെ തോഹിർ എന്ന് എഴുതാം. അടുത്തത് ഒറ്റവാചകത്തിൽ ഉത്തരം എഴുതാനാണ്. എന്താണ്? ഉലൂ സ്വഹീഹാകാൻ എന്തെല്ലാം പൂർണ്ണമാകണം? ഉലൂ സ്വഹീഹാവാൻ, നേരത്തെ നമ്മള് ഉലോ പൂർണ്ണമാകാൻ എന്തൊക്കെ വേണം എന്നാണ്. അപ്പൊ ഉലോ സ്വഹീഹാവാനാ എന്തൊക്കെ വേണം? ഉലോയിന്റെ ഷർത്തുകളും ഫർളുകളും പൂർണ്ണമാവുമെങ്കിലേ ഉലോ സ്വഹീഹാവുകയുള്ളൂ. ഉലോയിന്റെ ഷർത്തുകളും ഫർളുകളും, ഇതിന് ഷർത്തുകളും ഫർളുകളും സുന്നത്തുകളും ഉണ്ട്. ഷർത്തുകളും ഫർളുകളും സുന്നത്തുകളും ഉണ്ട്. ഷർത്തുകളും ഫർളുകളും പൂർണ്ണമായെങ്കിലേ ഉലൂ സ്വഹീഹാകുകയുള്ളൂ. അപ്പൊ അതെഴുതുക. അടുത്തത് ശുദ്ധിയുള്ളവരെ ആരെല്ലാം ഇഷ്ടപ്പെടും? ആരെല്ലാമാണ് ഇഷ്ടപ്പെടുക?
ശുദ്ധിയുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെടും, അവന്റെ റസൂലും മലക്കുകളും ഇഷ്ടപ്പെടുന്നു. ശുദ്ധിയുള്ളവരെ അള്ളാഹുവും അവന്റെ റസൂലും മലക്കുകളും ഇഷ്ടപ്പെടുന്നു. ഉളുവിന്റെ അഞ്ചാമത്തെ ഫർള് ഏത്? ഉളുവിന്റെ അഞ്ചാമത്തെ ഫർള് എഴുതുക. അപ്പൊ ഏതായിരുന്നു? നമ്മൾ ഓർഡറിൽ നമ്പർ പ്രകാരം തന്നെ ഞാൻ പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് നെയ്യത്ത്, രണ്ട് മുഖം മുഴുവനും കഴുകുക, മൂന്ന് രണ്ട് കൈയും മുട്ടുൾപ്പെടെ കഴുകുക, നാല് തലയിൽ നിന്ന് അല്പമെങ്കിലും തടവുക, അഞ്ച് രണ്ട് കാലും നിര്യാണി ഉൾപ്പെടെ കഴുകുക. അപ്പൊ അഞ്ചാമത്താ ചോദിച്ചത്, അഞ്ച് രണ്ട് കാലും നിര്യാണി ഉൾപ്പെടെ കഴുകുക, അത് എഴുതാം. ആറ് തർത്തീബാണ്. അടുത്ത ചോദ്യം എന്താണ്? ഉളുഇന് നെയ്യത്ത് ചെയ്യേണ്ടത് എപ്പോഴാണെന്നാ? ഉളുഇന് നെയ്യത്ത് ചെയ്യേണ്ടത് എപ്പോഴാണ്? മുഖം കഴുകാൻ തുടങ്ങുമ്പോൾ. ഉളുഇൽ മുഖം കഴുകാൻ തുടങ്ങുമ്പോൾ നെയ്യത്ത് ചെയ്യേണ്ടത്, അത് എഴുതാം. ഉളുഇൽ മുഖം കഴുകാൻ തുടങ്ങുമ്പോൾ എന്ന് എഴുതാം. അടുത്ത് ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, അതിൻ്റെ അർത്ഥം എഴുതണം. അപ്പോൾ ആ പാഠത്തിൻ്റെ അവസാനം ബോക്സ് തന്നിട്ടുണ്ട്. തീർച്ചയായും നിയ്യത്തുകൾ കൊണ്ട് മാത്രമാണ് കർമ്മങ്ങൾ സ്വീകാര്യമാവുക, അതവിടെയൊക്കെ എഴുതണം അർത്ഥം എഴുതാനുള്ളത്. അപ്പം അതുപോലെ മറ്റുള്ള പാഠത്തിൻ്റെതൊക്കെ ഉണ്ട്. വഞ്ചലിനാ മിസ്സമായി മാൻ തൊഹൂറ, ആകാശത്തു നിന്ന് തൊഹൂറായ വെള്ളം നാം ഇറക്കിയിരിക്കുന്നു. അത്തുഹൂർ ഷത്തുറുൽ ഈമാൻ, ശുചിത്വം ഈമാനിൻ്റെ പാതിയാണ്. ഒക്കെ പഠിച്ചതാണ് നമ്മൾ. അപ്പോൾ ഒക്കെ മനസ്സിലാക്കി പഠിക്കാം. ഇത് മൂന്ന് ചാപ്റ്ററിൻ്റെതേ വന്നിട്ടുള്ളൂ. ഇത് മോഡൽ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇതുപോലെ ആറ് ചാപ്റ്റർ ഇല്ലേ നിങ്ങൾക്ക്? ഫിഖ്ഹുൽ ഇസ്ലാമിൽ ആറ് ചാപ്റ്റർ ഉണ്ട്. അപ്പോൾ എല്ലാ പാഠത്തുനിന്നും ഇതുപോലെ ചോദ്യങ്ങൾ വരാം ബോക്സിൽ ഉള്ളത് അർത്ഥം എഴുതാനൊക്കെ. അപ്പോൾ മനസ്സിലാക്കാം. അടുത്തത് എന്താണ്? അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കാനാണ്. ഉളുവിൻ്റെ ഷർത്തുകൾ, ഉളുവിൻ്റെ ഷർത്തുകൾ അഞ്ചാണ്. ഉളുവിൻ്റെ ഷർത്തുകൾ അഞ്ച്. അപ്പോൾ അതവിടെ മുഴുവനായിട്ട് എഴുതുക. ഒന്ന്, തുഹൂറായ വെള്ളം കൊണ്ടായിരിക്കുക. രണ്ട്, കഴുകുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിക്കുക. മൂന്ന്, വെള്ളത്തിന് ഗുണവ്യത്യാസം വരുത്തുന്ന സോപ്പ് പോലുള്ളത് അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക. വെള്ളം ചേരുന്നത് തടയുന്ന പെയിന്റ് പോലുള്ളത് അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക. നിരക്കാത്ത മൂത്രസ്രാവം പോലുള്ള രോഗമുള്ളവർക്ക് നിസ്കാരത്തിൻ്റെ സമയമാവുക. അപ്പം അഞ്ച് ഉളുവിൻ്റെ ഷർത്തുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം അത് അതുപോലെ അവിടെയൊക്കെ എഴുതാനാണ്. അപ്പം ഇതിന് പകരമായിട്ട് ഉളുവിൻ്റെ ഫർളുകൾ ചോദിക്കാം. ഫർളുകൾ ആറെണ്ണം അവിടെ എഴുതേണ്ടി വരും. അപ്പോൾ ഒക്കെ മനസ്സിലാക്കി പഠിക്കാം. അപ്പം ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തന്നെങ്കിലും എന്നെ അറിയിക്കുക. ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തുഹു.